ഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം രാധാകൃഷ്ണപദാം സ ഗണലളിതാം ശ്രീ വിശാഖാനിതം സ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതി ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപദം ദേവം അവധൂത ശിരോമണി നമോ മഹാവതന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ കരുഷ്യനോ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രിയ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ ശ്രീ പ്രഭുപാദ് की जय गुरु महाराज की जय गौरप्रमानंदे हरे हरे कृष्ण हरे कृष्ण सुवर्ण प्रभु माता जी स्क्रीन കാണാലോ माता जी हरे कृष्णा प्रभु जी स्क्रीन का नाम हरे कृष्ण थैंक यू माता जी प्रथमस्कंदम अध्याയം 5 ശ്ലോകം 14 ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय तदोन्यदा किंचन यदि पश्यतः पृथग्दुश्शस्तकृतरूपनामभिः न कर्हिचिल्क्वापि चतुस्थितामतिर्लभेदवादाहदनौरिवास्पदम् ततोऽन्यदा किञ्चन यद्विवशतः पृथग्दुश्शस्तकृतरूपनामभिः न कर्हिचिल्क्वापि चतुस्थितामतिर्लभेदवादाहदनौरिवास्पदम् तदोन्यदा किंचन यद्विवशतः पृथग्दृशस्तकृतरूपनामपि न कर्हिचिल्क्वापि चतुस्थितामतिर्लभेदवादाहदनौरिवास्पदम् എല്ലാവർക്കും രണ്ട് പ്രാവശ്യം ചൊല്ലാം എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട് ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ തദോന്യദാ കിഞ്ചന യദ്വിവശതഃ പൃഥഗ്ദൃശുസ്തകൃതരൂപനാമഭിः न कर्हिचिल्क्वापि चतुस्थितामतिर् लभेदवादाहदनौरिवास्पदम् तदोन्यद किंचन यद्विवशतः पृथग्दृशस्तकृतरूपनामभिः न कर्हिचिल्क्वापि चतुस्थितामतिर्
ലഭേദവാദാഹതനൗരിവാസ്പദം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. മല്ലിക മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോന്യഥാ കിഞ്ചനയത്തി വക്ഷത ത്രിജഗ്യുശസ്തരൂപനാമഭി ന കർഹിതിൽ ക്വാപി തദുസ്ഥിതമതിർ ലഭേദവാദാഹതനൗരിവാസ്തദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം ഓം ഭഗവതേ വാസുദേവായ. തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥക് ത്രിശസ്തകൃതരൂപനാമഭിः ന കർഹിചിത് കോപി ച ദുസ്ഥിതാമതിർ ലഭേദവാദാഹതനൗരിവാസ്പദം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. തതോനിതാ കിഞ്ചനയദ്വിവക്ഷതഃ കൃതദൃശസ്തകൃതരൂപനാമഭിः ന കർഹിചിൽ കാപി ച ലഭേദവാദാഹതനൗരിവാസ്തദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ വിജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥോന്നഥാ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭിः ന കർഹിചിൽ ക്വാപി ച ദുസ്ഥിതാമതിർ ലഭേദവാദാഹതനൗരിവാസ്പദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. തദോന്യഥ കിഞ്ചന യദ്വിവക്ഷത പൃഥഗ്യുശസ്തക്യതരുരൂപനാമഭി ന കർഹിചിൽ ക്വാപി ച ദുസ്ഥിതാമതിർ ലഭേദവാദാഹതനൗരിവാസ്പദം. ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദന്യഥാ കിഞ്ചന യദ്വിവക്ഷത ന കർഹ്യ പൃഥകൃതശകൃതരൂപനാമഭി ന കർഹിചിൽ കാപി ച ദുസ്ഥിതാമതിർ ലഭദേവാദാഹതനൗരിവാസ്പദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോനൃതാ കിഞ്ചന യദ്വിവക്ഷത പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭിः ന കർഹിചിൽ ക്വാപി ച ദുസ്ഥിതാമതിർ ലഭേദവാദാഹതനൗരിവാസ്പദം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോ അന്യത കിഞ്ചന യദ്വിവക്ഷത പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭി ന കർഹിചിത് ക്വാപി ച ദുസ്ഥിതോ മതിർ ലഭദേവാദാഹതനൗരിവാസ്പദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥോന്യഥാ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭിः ന കർഹിചിൽ ക്വാപി ച ദുസ്ഥിതാമതിർ ലഭേദവാദാഹതനൗരിവാസ്പദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷത പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭി ന കർഹിചിൽ ക്വാപി ച ദുസ്ഥിതാമതിർ
ലഭേദവാദാഹതനൗരിവാസ്പദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദോന്യതാ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥകൃശസ്തക്യതരൂപനാമഭിः ന കർഹിചിൽ ക്വാപിച്ച ദുസ്ഥിതാ മതിർ ലഭേദവാദാ കഥനൗരിവാസ്പദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത ഉണ്ണികൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോന്യതാ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭിः ന കർഹിചിൽ ക്വാപി ച ദുസ്ഥിതാ മതിർ ലഭേദവാദാഹതനൗരിവാസ്പദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. തദോന്യതാ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭിः ന കർഹിചിൽ ക്വാപി ച ദുസ്ഥിതാ മതിർലഭേദവാദാഹതനൗരിവാസ്പദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. വാസുദേവായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി അമ്മ മാതാജി ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദോന്യതാ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭി ന കർഹിചിൽ ക്വാപി ച ദുസ്ഥിതാ മതിർ ലഭേദവാദാ കഥനൗരിവാസ്പദം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോ അന്യഥാ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭിः ന കർഹിചിൽ ക്വാപി ച ദുസ്ഥിതാ മതിർ ലഭേദവാദാഹതനൗരിവാസ്പദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദോന്യത കിഞ്ചന യദീവക്ഷതഃ പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭിः ന കർഹിചിൽ ക്വാപി ച ദുസ്ഥിതമതിർ ലഭതേ വാദഹാദനൗരിവാസ്പദം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. തദോന്യതാ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭി ന കർഹിചിൽ ക്വാപി ച ദുസ്ഥിതാ മതിർ ലഭേദവാദാഹതനൗരിവാസ്പദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദോ നൃതാ കിഞ്ചന യദ്വിവക്ഷതാ പൃഥസ്ത്യ ശസ്തകൃതരൂപനാമഭി ന കർഹിചിൽ ക്വാപി ച ദുസ്ഥിതാ മതിർ ലഭേദവാദാഹതനൗരിവാസ്പദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം
നോക്കാം. തഥ അതിൽ നിന്നും അന്യത പ്രത്യേകം കിഞ്ചന എന്തോ വസ്തു യൽ എന്തൊക്കെ തന്നെയായാലും വിവശത വിവരിക്കാൻ ആഗ്രഹിക്കുന്ന പൃഥക് വേർപെടുത്തിയ ദൃശ വീക്ഷണം തൽകൃത ആ പ്രതിപ്രവർത്തനത്തെ സംബന്ധിച്ച രൂപം നാമഭിഹി നാമങ്ങളാൽ നകർഹിച്ചിൽ ഒരിക്കലും ക്വാബി യാതൊരു ചാവും ദുസ്ഥിതാമതി ചഞ്ചല മനസ്സ് ലഭേദ നേട്ടങ്ങൾ വാദ ആഹത അനിലനാൽ പ്രക്ഷുബ്ധമാക്കപ്പെടുന്നു നൗ വഞ്ചി നൗഹ വഞ്ചി ഇവ പോലെ ആസ്പദം സ്ഥലം. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുപാദിക്ക് ജയ്. ഭഗവത് വീക്ഷണത്തിൽ നിന്നും അന്യമായി താങ്കൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നവ എന്തൊക്കെയായാലും അവ വിശ്രമ സങ്കേതം ലഭിക്കാത്ത ഒരു വഞ്ചിയെ കാറ്റ് വിഷമിപ്പിക്കുന്നത് പോലെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കാൻ വിവിധ രൂപത്തിലും നാമത്തിലും ഭാവത്തിലും പരിണാമത്തിലും പ്രതികരിക്കുന്നു. ഭാവാർത്ഥം ശിലപ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ മാതാജി വായിച്ചോളൂ സ്വരൂപം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വേദ സാഹിത്യങ്ങളുടെ സർവ വിവരണങ്ങളുടെ പ്രസാധകൻ ശ്രീ വ്യാസദേവനാകുന്നു. അപ്രകാരം സുഖോപദായക കർമ്മങ്ങൾ, ദാർശനിക ജ്ഞാനം, മായാശക്തി, ഭക്തിയുത സേവനം എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ അദ്ദേഹം അതീന്ദ്രിയ സാക്ഷാത്കാരത്തെ വിശദീകരിച്ചു. അവയെ കൂടാതെ അദ്ദേഹത്തിന്റെ നിരവധി പുരാണങ്ങളിൽ അനവധി ദേവന്മാരെ വ്യത്യസ്ത രൂപനാമങ്ങളിൽ ആരാധിക്കാൻ അദ്ദേഹം ഉപദേശിക്കുന്നു. തത്ഫലമായി ഭഗവത് സേവനത്തിൽ എപ്രകാരം മനസ്സിനെ ഏകാഗ്രമാക്കണമെന്നറിയാതെ സാമാന്യ ജനങ്ങൾ കുഴങ്ങുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ യഥാർത്ഥ മാർഗം എന്തെന്നറിയാതെ അവർ സദാ വിഷമിക്കുന്നു. വ്യാസദേവനാൽ രചിക്കപ്പെട്ട വേദസാഹിത്യങ്ങളിലെ ഈ ശ്രദ്ധാർഹമായ ന്യൂനതയെ ശ്രീനാരദൻ ഊന്നിപ്പറയുകയും അപ്രകാരം അദ്ദേഹം സർവ്വതിനെയും ഭഗവാനുമായി മാത്രം ബന്ധപ്പെടുത്തി വിശദമാക്കുന്നതിന് ദൃഢമായി പരിശ്രമിക്കുകയും ചെയ്യുന്നു. പരമാർത്ഥത്തിൽ ഭഗവാൻ ഒഴികെ മറ്റൊന്നും അസ്തിത്വമുള്ളതായിട്ടില്ല. ഭഗവാൻ വ്യത്യസ്ത വിസ്തരണങ്ങളായി പ്രത്യക്ഷനാകുന്നു. സമ്പൂർണ്ണ വൃക്ഷത്തിന്റെയും മൂലവേര് ഭഗവാനാകുന്നു. സമ്പൂർണ്ണ ശരീരത്തിന്റെയും ആമാശയം ഭഗവാനാകുന്നു. വൃക്ഷത്തിന് ജലം പ്രദാനം ചെയ്യുന്നതിനുള്ള ശരിയായ മാർഗം തായ്വേരിൽ ജലം പകരുകയാണ്. എത്രത്തോളം ഭക്ഷണം ആമാശയത്തിന് നൽകുന്നുവോ അത്രത്തോളം ഊർജം ആമാശയം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും നൽകുന്നു. ആകയാൽ ഭാഗവത പുരാണം ഒഴികെ മറ്റൊരു പുരാണവും ശ്രീ വ്യാസദേവൻ സംഗ്രഹിച്ചില്ല. എന്തെന്നാൽ അതിൽ നിന്നുള്ള ലവലേശമായ വ്യതിചലനം പോലും സാക്ഷാത്കാരത്തിന് നാശമുണ്ടാക്കുന്നു. അല്പമായ വ്യതിയാനം പോലും അത്തരം നാശം വരുത്തുന്നുവെങ്കിൽ പിന്നെ നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും അന്യമായ ആശയങ്ങളെ ദക്ഷമായി വിസ്തരിച്ചതിനെ കുറിച്ച് എന്താണ് അഭിപ്രായപ്പെടുക? അതീന്ദ്രിയ പ്രേമത്താൽ പരമദിവ്യോത്തമ പുരുഷനുമായുള്ള ശാശ്വത ബന്ധത്തിൽ ആത്മസാക്ഷാത്കാരത്തിനായി കൃത്യമായ മാർഗനിർദ്ദേശം നൽകാൻ കഴിവുള്ള ശ്രീമദ് ഭാഗവത തത്വങ്ങളുടെ പുരോഗതിക്ക് ഹാനികരമായ നിരവധി മതവിഭാഗങ്ങളുടെ ദാരുണ പരിണാമമായ സർവേശ്വരവാദം സൃഷ്ടിക്കുന്നതാണ് ദേവാരാധനയുടെ ആത്യന്തികമായ ന്യൂനത. ഈ സന്ദർഭത്തിൽ വീശിയടിക്കുന്ന കാറ്റാൽ വിഷമിപ്പിക്കപ്പെടുന്ന വഞ്ചിയുടെ ദൃഷ്ടാന്തം യഥോചിതമാകുന്നു. വിഷയ തിരഞ്ഞെടുപ്പിന്റെ കുഴഞ്ഞ അവസ്ഥ ഹേതുവാകയാൽ സർവേശ്വരവാദിയുടെ വ്യതിചലിച്ച മനസ്സിന് ഒരിക്കലും ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണതയിൽ എത്തിച്ചേരാൻ സാധ്യമല്ല. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത് ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യേ നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ
ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണോത്തായ ഭക്തായ നമഃ. प्रभुपाद की जय, गुरु महाराज की जय, कर प्रणाम दे हरे रिव. हरे कृष्ण. ഇവിടെ വ്യാസദേവൻ മുന്നേ എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ അല്ലെ, ശ്രീമദ് ഭാഗവതം എഴുതുന്നതിന് മുന്നേയുള്ള വേദങ്ങളിലും മറ്റുള്ള ഉപനിഷത്തുകളിലും ഒന്നും പൂർണ്ണമായിട്ടും ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കി അല്ലെ. അതുകൊണ്ട് ഇവിടെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നു. നേരത്തെ പറഞ്ഞാൽ അച്യുത ഭാവവർജിതം, അച്യുതനെ ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഭഗവാന്റെ ലീലകളെ കുറിച്ച് ഒന്നും വർണ്ണിച്ചില്ല അല്ലെ. ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊന്നും വിശദമായിട്ട് വർണ്ണിച്ചില്ല അല്ലെ. എല്ലായിടത്തും ആ വേദങ്ങളിലൊക്കെ പലതരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് പല രീതിയിലുള്ള വിഭാഗങ്ങളൊക്കെ സൃഷ്ടി അല്ലെ. കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം, ഇങ്ങനെയൊക്കെ. അപ്പൊ കർമ്മകാന്ഡത്തിൽ തന്നെ എല്ലാവരും പിടിച്ചു നിൽക്കുന്നതിന് അവർക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും നേട്ടങ്ങളും മാത്രം ഉണ്ടാക്കിയാൽ മതി അല്ലെ. അതുകൊണ്ട് തന്നെ ഭഗവാനെ പറ്റി ചിന്തിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനൊന്നും അവര് അതിന് ശ്രമിച്ചില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അല്ലെ, അതിന് താല്പര്യമുള്ളവർക്ക് അതിലേക്ക് കൂടുതൽ ശ്രദ്ധ പുലർത്താൻ വേണ്ടിയിട്ടാണ് എല്ലാ ജീവാത്മാക്കളോടും ദയ കാണിക്കാനായിട്ട് നാരദമുനി ശ്രീമദ് ഭാഗവതത്തെ രചിക്കാനായിട്ട് പറയുന്നത് അല്ലെ. അപ്പോൾ നേരത്തെ രചിച്ചിട്ടുള്ള ആ ഗ്രന്ഥങ്ങളൊക്കെ അതിൽ കൂടുതലും ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും വ്യക്തമായിട്ട് കിട്ടിയിട്ടില്ല അല്ലെ. അത് എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാവരെയും ക്രമേണ ഭഗവാനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അപ്പോ അവരുടെ എന്താണ് ആ ധർമ്മ അർത്ഥ കാമം അല്ലെ, അതൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാനിൽ എത്തിച്ചേരണം. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെന്നാൽ ആരും അതിന് ഭൗതികമായിട്ടുള്ള ആ ധർമ്മ അർത്ഥ കാമത്തിലൊക്കെ അതിൽ സന്തോഷവാന്മാരായി അതിൽ തന്നെ നിൽക്കുക ചെയ്താലേ പിന്നീട് ആ ഉപാസനാകാന്ഡത്തിലേക്ക് ഭഗവാനെ അന്വേഷിക്കുന്നതിനോ അതിനൊന്നും അവര് ഭഗവാന്റെ പൂജകൾ ചെയ്ത് അതിനൊന്നും അവര് താല്പര്യം കാണിച്ചില്ല അല്ലെ. അപ്പോ നേരത്തെ ഉള്ളതിലൊന്നും അതുകൊണ്ട് തന്നെ വിശദമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് കൂടുതൽ വ്യക്തമായിട്ട് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലെ. അതുകൊണ്ടാണ് ചില ആൾക്കാരൊക്കെ ബ്രഹ്മമാണ് അല്ലെ, ബ്രഹ്മമാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞിട്ട് ആ ബ്രഹ്മത്തിനെ ആരാധിക്കുന്നു അല്ലെ, ആ ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്ത് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു, ഭഗവത് വീക്ഷണത്തിൽ നിന്നും അന്യമായി താങ്കൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നവ എന്തൊക്കെയായാലും അവ വിശ്രമ സങ്കേതം ലഭിക്കാത്ത ഒരു വഞ്ചിയെ കാറ്റ് വിഷമിപ്പിക്കുന്നത് പോലെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കാൻ വിവിധ രൂപത്തിലും നാമത്തിലും ഭാവത്തിലും പരിണാമത്തിലും പ്രതികരിക്കുന്നു. ഒരു തോണി അല്ലെ, അത് കരയില് അടുപ്പിച്ചു കഴിഞ്ഞാലാണ് അദ്ദേഹത്തിന് സമാധാനം പോലെ ഒരു കരക്ക് മറുകരയിലേക്ക് പോകുമ്പോൾ കാറ്റിൽ പെട്ടിട്ട് ആടി ഉലയുകയാണെങ്കിൽ എന്താണ്, അവിടെ എവിടെയും ദിശ കിട്ടാതെ കരയിലേക്ക് അടുപ്പിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അതുപോലെയാണ് ഇവിടെ ഭഗവാനെ സംബന്ധിക്കാത്ത കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ആ സത്യം പൂർണ്ണമായിട്ട് വെളിപ്പെടുത്താത്ത, ആ ഭഗവാനെ പൂർണ്ണമായിട്ടും വിവരിക്കാത്തത് കൊണ്ട് തന്നെ പല ആൾക്കാരും പലതരത്തിലും അല്ലെ ബ്രഹ്മവാണ്, പരമാത്മാവാണ്, ബ്രഹ്മത്തിന് രൂപമില്ല. അതുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതം പൂർണ്ണമായിട്ടും ഭഗവാനെ സംബന്ധിച്ച് ഭഗവാന്റെ അല്ലെ വർണ്ണന, ഭഗവാനെ വർണ്ണിക്കുന്നത് ദശമസ്കന്ധത്തിലൊക്കെ പൂർണ്ണമായിട്ടും ഭഗവാൻ അങ്ങനെ ഒരു രൂപമുണ്ട് അല്ലെ. അത് മനോഹരമായിട്ട് അതിനെ കുറിച്ചിട്ടൊക്കെ വർണ്ണിക്കുന്നു. അപ്പോ ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞിട്ട് ചിലരൊക്കെ ആ ബ്രഹ്മത്തിൽ വിശ്വസിക്കുന്നു അല്ലെ. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാർ പലരും പല ഗ്രന്ഥങ്ങളും പഠിക്കും. അപ്പൊ അത് പ്രകാരം അവരൊക്കെ പലതരത്തിലുള്ള ആരാധന ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു അല്ലെ. അപ്പോ അതുകൊണ്ട് എന്താണ് അവരുടെയൊക്കെ അവസ്ഥ എന്താണ്, എവിടെയും എത്തിച്ചേരുന്നില്ല അല്ലെ. എന്താണ് ഒരു പുഴയുടെ നടുവിലുള്ള ആ തോണിയെ പോലെ, തോണിക്ക് കാറ്റടിക്കുമ്പോൾ കരയിലേക്ക് വരാനായിട്ട് സാധിക്കില്ല അല്ലെ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഒളിഞ്ഞുകൊണ്ടേയിരിക്കും. അതുപോലെ പൂർണ്ണമായിട്ടും ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ. ഭഗവത്ഗീതയിൽ തന്നെ നമ്മൾ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അല്ലെ, എന്നെ മാത്രം ശരണം പ്രാപിക്കാൻ മാമേകം ശരണം അഹം, എന്താണ് ആ സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ, എന്നെ മാത്രം ശരണം പ്രാപിക്കുന്ന പറയുന്നത്. അല്ലാതെ ഗണപതിയെ പോയിട്ട് ശരണം പ്രാപിക്കൂ, ശിവനെ പോയിട്ട് ശരണം പ്രാപിക്കുന്നല്ലോ. മാം ഏകം, എന്നെ മാത്രം ശരണം പ്രാപിക്കാനായിട്ട് പറയുന്നത്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവാനാണ് എല്ലാറ്റിന്റെയും നേതാവ്. അഹമാതിർഹി ദേവാനാം, എല്ലാ ദേവന്മാരുടെയും നേതാവ് ഭഗവാനാണ് അല്ലെ. എന്നാൽ എന്താണ് സംഭവിച്ചത്? നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ, വേദങ്ങള് വീണ്ടും ശാഖകളും ഉപശാഖകളും ഒക്കെ മാറ്റി അല്ലെ, ഉപനിഷത്തുക്കളൊക്കെ രചിച്ചു, അങ്ങനെ പുരാണങ്ങളൊക്കെ രചിച്ചു. അപ്പൊ ഓരോ പുരാണങ്ങൾ വായിക്കുന്നവരും
ഇപ്പൊ ശിവപുരാണം വായിച്ചു കഴിഞ്ഞാൽ പറയും ശിവനാണ് ഭഗവാൻ എന്ന് പറയും അല്ലെ. പിന്നെ സ്കന്ദപുരാണം വായിച്ചാൽ സ്കന്ദനാണെന്ന് പറയും അല്ലെ. പിന്നെ ഓരോരോ ദേവി പുരാണം വായിച്ചാൽ പറയും ദേവിയാണ് എല്ലാറ്റിന്റെയും അധിപതി എന്ന് പറയും അല്ലെ. അങ്ങനെ ഓരോരോ പുരാണങ്ങളും അതൊക്കെ വായിക്കുമ്പോൾ എന്താ സംഭവിച്ചത്? അതൊക്കെ അവര് വായിച്ച് അതിലുള്ള ജ്ഞാനം മാത്രമേ അവർക്കുള്ളൂ അല്ലെ. അതിന് പുറത്തായിട്ടുള്ള അറിവില്ലാത്തതുകൊണ്ട് അവര് അത് ഞാൻ വായിച്ചിട്ടുള്ള ആ ശിവപുരാണമാണ്, ശിവനാണ് ദൈവം ഭഗവാൻ എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ഓരോരോ ആൾക്കാരും ഗണപതിയാണ് ഭഗവാൻ എന്ന് പറയും അല്ലെ. എന്നാൽ ഇവരൊക്കെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനല്ലേ. ഭഗവാൻ നൽകിയിട്ടുള്ളത് മാത്രമേ, കൃഷ്ണ ഭഗവാൻ നൽകിയിട്ടുള്ളത് മാത്രമേ അവർക്കൊക്കെ നൽകാനായിട്ട് സാധിക്കും അല്ലെ. ഭഗവാൻ എന്നുള്ളതിന്റെ നിർവചനം നമ്മൾ പഠിച്ചു അല്ലെ. ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളത് ആ പരാശര മുനി പറയുന്നു പത്മപുരാണത്തിൽ. അപ്പോ അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ന് പറയുന്നത് ഒരേ ഒരാളേ ഉള്ളൂ, ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രം അല്ലെ. അപ്പൊ 33 കോടി ദേവന്മാരെയും ഇപ്പൊ നമ്മള് കൃഷ്ണാബോധത്തിലൊക്കെ വരുന്നതിന് മുന്നേ അവരൊക്കെ ഭഗവാനായിട്ടും അവരൊക്കെ ദൈവമായിട്ടും നമ്മള് ആരാധിച്ചു പോന്നു അല്ലെ. അപ്പോ പ്രഭുപാദരാണ് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത് പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു അല്ലെ. ഭക്താരാം യജ്ഞ തപസ്സം സർവലോക മഹേശ്വരൻ, എല്ലാ ഈശ്വരന്മാരുടെയും ഈശ്വരൻ അല്ലെ, എല്ലാറ്റിന്റെയും പരമാസ്വാദകൻ, എല്ലാറ്റിന്റെയും മോക്താവ് ശ്രീകൃഷ്ണ ഭഗവാനാവുന്നു. അപ്പോ മറ്റുള്ള ഉപനിഷത്തുക്കളും മറ്റുള്ള പുരാണങ്ങളും മറ്റുള്ള വേദത്തിന്റെ ഭാഗങ്ങളും അതൊക്കെ പഠിച്ചത് കൊണ്ട് തന്നെ അവരൊക്കെ ഓരോ രീതിയിലുള്ള ആരാധന, അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ആരാധന അല്ലെ, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആരാധന, അങ്ങനെ നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിച്ചു അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നു മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. എന്തുകൊണ്ടാണ്? അവർക്ക് ലഭിക്കുന്ന ഫലം അത് വളരെ എന്താ പറയാ, ഈ ഭൗതിക ശരീരം നശിക്കുന്നതിനോടെ ഇല്ലാതാവുന്നതാണ് അല്ലെ. എന്നാൽ ആ ഭഗവാൻ ഒരിക്കലും നശിക്കുന്നതായിട്ടൊന്നും തരില്ല അല്ലെ. അതാണ് എല്ലാവരും ഭക്തിയൊന്നും ചെയ്യാതെ മരിച്ചാലും ഭഗവാന്റെ അടുത്ത്, ഭഗവാന്റെ വിഷ്ണുവിന്റെ പാദത്തില് മോക്ഷം നേടാനായിട്ട് വിഷ്ണുവിന്റെ പാദത്തില് എല്ലാം സമർപ്പിക്കും അല്ലെ. പിതൃകർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് പൂജകളൊക്കെ ചെയ്തിട്ട് വിഷ്ണുപാദത്തിൽ എത്താനായിട്ട് വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടാണ് ഇങ്ങനെയുള്ള ബലികർമ്മങ്ങളും മറ്റുള്ളതൊക്കെ ചെയ്യുക അല്ലെ. ഇനിയിപ്പോ ഈ കർക്കിടക മാസത്തെ ബലിക്കൊക്കെ വരും അല്ലെ, ബലിയിടാനൊക്കെ. അപ്പൊ ആ കർക്കിടക അവരൊന്നും ഭക്തി ചെയ്തിട്ടുണ്ടാവില്ല അല്ലെ. എങ്കിലും അവരുടെ പുത്രന്മാരും അങ്ങനെ ആ തലമുറയിലുള്ളവര് അവർക്ക് വേണ്ടിയിട്ട് അങ്ങനെയുള്ള പൂജകളും വിധികളൊക്കെ ചെയ്യുന്നു അല്ലെ. അപ്പൊ അവരൊക്കെ എവിടെ പോയിട്ടാ ചെയ്യുക? അതൊക്കെ വിഷ്ണു ക്ഷേത്രങ്ങൾ, വിഷ്ണുവിന്റെ പാദത്തിലെത്തണം അല്ലെ. വിഷ്ണുവിന് മാത്രമേ മോക്ഷം നൽകാൻ, മുകുന്ദൻ എന്ന് പറയുന്നത് മുക്തി ദാതാവ്. അപ്പൊ ആ ഭഗവാന് മാത്രമേ മോക്ഷം നൽകാൻ പറ്റൂ അല്ലെ. മറ്റുള്ള എല്ലാ ദേവി ദേവന്മാർക്കൊക്കെ ഓരോരോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലെ. ലക്ഷ്മി ദേവിക്ക് ഐശ്വര്യം അല്ലെ, സമ്പത്ത്, സരസ്വതി വിദ്യ അല്ലെ, ജ്ഞാനം. അപ്പൊ അങ്ങനെ ഓരോരോ ആൾക്കാർക്കും അങ്ങനെ നൽകിയിട്ടുണ്ട് അല്ലെ. അപ്പൊ എല്ലാ ദേവി ദേവന്മാർക്കും ഇതൊക്കെ അധികാരപ്പെടുത്തി നൽകിയിട്ടുള്ളത് ആരാണ്? ഭഗവാൻ കൊടുത്തത് അല്ലെ. ഭഗവാൻ കൊടുത്തത് മാത്രമേ അവരുടെ കയ്യിലൊക്കെ ഉള്ളൂ അല്ലെ. എന്നാൽ ഭഗവാന്റെ കയ്യിൽ എല്ലാം ഉണ്ട്, അതിന്റെ കൂടെ മുക്തിയും നമുക്ക് ലഭിക്കും അല്ലെ. മറ്റുള്ളവർക്കൊന്നും മുക്തി നൽകാൻ സാധിക്കില്ല, മോക്ഷം നൽകാൻ അവർക്ക് സാധിക്കില്ല അല്ലെ. നമുക്കിവിടെ ജന്മ മൃത്യു ജരാവേദ ചക്രത്തിൽ നിന്ന് മോചനമാണ് വേണ്ടത്. അതിന് ഇത് തരാൻ ആർക്കേ കഴിയൂ? ഭഗവാന് മാത്രമേ കഴിയുള്ളൂ അല്ലെ. അപ്പൊ ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്, അല്ലെങ്കിൽ നൽകേണ്ടത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഒരു പുഴയുടെ നടുവിൽ പെട്ടിട്ടുള്ള ഒരു വഞ്ചിയെ പോലെ നമ്മുടെ മനസ്സും എവിടെയും എത്തിച്ചേരാതെ പ്രക്ഷുബ്ധമാവും അല്ലെ. നമുക്ക് എവിടെയും എത്തിച്ചേരാൻ സാധിക്കില്ല. എല്ലായിടത്തും അല്ലെ. രാവിലെ കൃഷ്ണന്റെ അമ്പലത്തിൽ പോകും അല്ലെ, പിന്നീട് ശിവന്റെ അമ്പലത്തിൽ പോകും. അവിടെ ശിവനെ പോകുന്നതിൽ തെറ്റില്ല. നമ്മൾ അവിടെ പോയാൽ നമ്മുടെ പ്രാർത്ഥന കൃഷ്ണഭക്തി നമുക്ക് ലഭിക്കണമേ, ആ ഭഗവാന്റെ തിരുനാമം നല്ല രീതിയിൽ ജപിക്കാൻ സാധിക്കണം. ഇതൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ശിവനും എന്താ ചെയ്യുന്നത്? ശിവനും അവിടെ വെച്ചിട്ട് രാമമന്ത്രം ജപിക്കുകയാണ് ചെയ്യുന്നത് ശിവനും. അപ്പോ ആ ശിവനും ഇഷ്ടപ്പെടും. വൈഷ്ണവാനാം യഥാശാംഭോ എന്ന് പറഞ്ഞു. വൈഷ്ണവന്മാരിൽ വെച്ചിട്ട് ഏറ്റവും ഉയർന്ന വൈഷ്ണവനാണ് ശിവൻ എന്ന് പറഞ്ഞു. നമ്മൾ അതിന് പഠിക്കും. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ രുദ്രഗീതം എന്ന് പറഞ്ഞിട്ട് ശിവൻ ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചു കൊടുക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഭഗവാനെ ആരാധിക്കേണ്ട പ്രാധാന്യത്തെ കുറിച്ചൊക്കെ വിവരിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ. അതുകൂടാതെ ശ്രീമദ് ഭാഗവതം അത് ശിവൻ അത്രയും ഇഷ്ടമാണ്
കൊട്ടിയൂര് അമ്പലത്തിൽ നടന്നിട്ടുള്ള ലീലയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. ആ ശിവൻ പൂന്താനം തിരുമേനി അവിടെ ശ്രീമദ് ഭാഗവതം വായിച്ചിട്ട് അടയാളം വെച്ചിട്ട് മാർക്ക് വെച്ചിട്ട് പോകുമായിരുന്നു. അപ്പൊ ആ മാർക്ക് വീണ്ടും കേൾക്കുന്നതിനായിട്ട് പഴയ ആദ്യം വായിച്ചു നിർത്തിയ ഭാഗത്തേക്ക് വെക്കുകയുണ്ടായി. അവിടെ ശ്രീകൃഷ്ണ ഭഗവാനും രുക്മിണിയും ദേവിയും തമ്മിലുള്ള തമാശ രൂപത്തിലുള്ള തർക്കങ്ങളും ഇതൊക്കെയുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കാൻ, അവരുടെ ലീലകളെ കുറിച്ച് കേൾക്കാനായിട്ട് വീണ്ടും വീണ്ടും അതൊക്കെ മാറ്റി മാറ്റി വെക്കുകയുണ്ടായി. അടയാളങ്ങളൊക്കെ മാറ്റി വെക്കുകയുണ്ടായി. അവസാനം പൂന്താനം തിരുമേനി വന്നിട്ട് ഗ്രന്ഥം എടുക്കാൻ മറന്നു പോയിട്ട് വീണ്ടും തിരിച്ചു വന്നപ്പോൾ അവിടെ വെച്ചിട്ട് ശിവനും പാർവതിയും അത് വായിച്ചിട്ട് ആനന്ദിക്കുന്നുണ്ടായിരുന്നു. അവർ പറയുന്നു, എന്നിട്ട് പൂന്താനം പാർവതി പറയുന്നു, അങ്ങയുടെ പാരായണമൊക്കെ നല്ലതന്നെ, എന്നാലും പൂന്താനം തിരുമേനിയോളം വരില്ല അങ്ങയുടെ പാരായണം എന്ന് പറയുകയുണ്ടായി. അത്രയും ഇഷ്ടമാണ്. അപ്പോഴാണ് ആരാണ് ഈ അടയാളങ്ങളൊക്കെ മാറ്റി വെക്കുന്നത് എന്ന് ആ പൂന്താനം തിരുമേനിക്ക് മനസ്സിലായത്. അപ്പൊ ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും, എല്ലാം ഭക്തിത സേവനങ്ങളും ഒക്കെ ശിവനും ഇഷ്ടമാണ്. ശ്രീകൃഷ്ണ ഭഗവാന് ചെയ്യുന്നത് കാര്യങ്ങളാണ് ശിവനും ഇഷ്ടം. അപ്പൊ നമ്മള് ശിവന്റെ ക്ഷേത്രത്തിൽ പോയാലും പ്രാർത്ഥിക്കേണ്ടതാണ് നമുക്ക് കൃഷ്ണഭക്തി ലഭിക്കണേ. അപ്പോ ആ ശിവൻ തന്നെ അത്ഭുതപ്പെടും. എല്ലാവരും വന്നിട്ട് എൻ്റെ അടുക്ക പണം വേണം, അത് വേണം, ഇത് വേണം, എല്ലാം ആ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ ഇയാൾ വന്നിട്ട് എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത് അല്ലെ? അപ്പോ തീർച്ചയായിട്ടും ശിവൻ നമുക്ക് കൃഷ്ണഭക്തിക്ക് വേണ്ടുന്ന ആ കാര്യങ്ങളൊക്കെ നമുക്ക് സഹായങ്ങളൊക്കെ തരും. അപ്പോ വൃന്ദാവനത്തിന്റെ കാവൽക്കാരനായിട്ട് അവിടെ ഗോപേശ്വർ മഹാദേവൻ തന്നെയാണ് ഉള്ളത്. ഒരു ഗോപിയുടെ വേഷം ധരിച്ചിട്ട് ഭഗവാന്റെ ആ രാസലീലയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുകയും അങ്ങനെ പിടിക്കപ്പെടുകയും അങ്ങനെ ആ വൃന്ദാവനത്തിന്റെ കാവൽക്കാരനായിട്ട് അവിടെ ഇരുത്തുകയും ചെയ്തു. അപ്പൊ ഇന്ന് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഗോപേശ്വർ മഹാദേവ ക്ഷേത്രമുണ്ട്. പോയി കഴിഞ്ഞാൽ ശിവൻ തൃക്കണ്ണൊക്കെയുള്ള ശിവൻ തന്നെ ഒരു നീണ്ട മുടിയൊക്കെ വളർത്തിയിട്ട് ഒരു ഗോപിയുടെ വേഷം ധരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് അവിടെ വിഗ്രഹം കാണാൻ സാധിക്കും. അപ്പൊ ആ വൃന്ദാവനത്തിന്റെ കാവൽക്കാരനായിട്ട് ശിവനെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വൃന്ദാവനത്തിൽ പോകണ്ടെങ്കിലും ആ ശിവന്റെ ഒക്കെ അനുഗ്രഹങ്ങൾ വേണം. അപ്പൊ നമുക്ക് വേണ്ടത് കൃഷ്ണ ഭക്തി ലഭിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള ദേവീദേവന്മാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാലും കൃഷ്ണ ഭക്തി നമുക്ക് ലഭിക്കണം. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മറ്റുള്ളതൊക്കെ ഭഗവാൻ തരും. ഭഗവാനെ നമ്മൾ ആശ്രയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നമുക്കെല്ലാം തരും. എന്നാല് മറ്റു ദേവീദേവന്മാരൊക്കെ തരുന്നത് അത് ഭൗതികമായിട്ടുള്ള നമ്മുടെ നേട്ടങ്ങളൊക്കെ അല്ലെ, അത് അല്പസമയത്തേക്കുള്ളതാണ്. അപ്പോ ഒരു യഥാർത്ഥമായിട്ടുള്ള വ്യക്തി ഭഗവാനെയാണ് ആശ്രയിക്കുക. എന്താണ് വേറെ ഞാൻ പറയുന്നില്ല, എല്ലാ ശാസ്ത്രങ്ങളും എല്ലാറ്റിലും പറയുന്നുണ്ട് അല്ലെ. ബ്രഹ്മാവ് തന്നെ പറയുന്നു, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതിർ ഗോവിന്ദ സർവകാരണകാരൻ. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ് അല്ലെ. ആ ഭഗവാനാണ് എല്ലാ ദേവന്മാരുടെയും അധിപൻ. അപ്പൊ മറ്റുള്ള അനേകം ഗ്രന്ഥങ്ങൾ ഇങ്ങനെ വായിച്ചത് കൊണ്ട് പലർക്കും പല തെറ്റിദ്ധാരണകളും ഉണ്ടായതുകൊണ്ട് അവരൊക്കെ പലതരത്തിലുള്ള ആരാധനാ രീതികളും മറ്റുമൊക്കെ ചെയ്യാൻ തുടങ്ങി അല്ലെ. അതുകൊണ്ടാണ് കലിയുഗത്തിൽ പ്രത്യേകിച്ചും ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാവരോടും കാരുണ്യം കാണിക്കാനായിട്ട് നിങ്ങൾ മറ്റുള്ളതെല്ലാം നിർത്തിയിട്ട് നിങ്ങൾ ഹരിനാമം മാത്രം ജപിച്ചാൽ മതി അല്ലെ. അത് കലികാലെ നാമരൂപേ കൃഷ്ണാവതാർ. കലിയുഗത്തിലെ ഭഗവാൻ തന്നെയാണ് നാമത്തിന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ മറ്റെല്ലായിടത്തും എല്ലാം ചെയ്യുന്നതും ഒക്കെ നിർത്തിയിട്ട് എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് പറഞ്ഞു അല്ലെ. അപ്പോ ഇവിടെ പ്രഭുപാദരുടെ അടുത്ത് ഒരു പുതുഭക്തൻ പോയിട്ട് പറയുകയുണ്ടായി. അവര് ഇന്ത്യയിലെ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിച്ചു, വിദേശത്തുള്ള ഭക്തനെ. അപ്പോ അദ്ദേഹം പിന്നീട് പ്രഭുപാദരുടെ അടുത്ത് പോയിട്ട് പറയുകയുണ്ടായി, കൃഷ്ണനാണ് എല്ലാ ദേവന്മാരുടെയും അധിപൻ അല്ലെ, കൃഷ്ണന് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല എന്ന്. പ്രഭുപാദർ ചോദിച്ചു, നിനക്ക് എങ്ങനെയാണ് മനസ്സിലായത് ഇത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ഇന്ത്യയിലെ ഓരോരോ അമ്പലങ്ങളിലും പോയി, ഇവിടെ പുരത്തിൽ പോയപ്പോൾ ശിവൻ ത്രിശൂലം പിടിച്ചു നിൽക്കുന്നു, പിന്നെ വേറെ മുരുകൻ വേല് പിടിച്ചു നിൽക്കുന്നു, അങ്ങനെ ഓരോരോ ആൾക്കാർ ദേവി വാളൊക്കെ പിടിച്ചു നിൽക്കുന്നു, ഹനുമാൻ ഗദ പിടിച്ച്, അങ്ങനെ ഓരോരോ ആൾക്കാരെ നോക്കുമ്പോൾ അവരുടെ കയ്യിലൊക്കെ ആയുധങ്ങളുണ്ട്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കയ്യിൽ മാത്രം യാതൊരു ആയുധങ്ങളും കാണുന്നില്ല. ഒരു ഓടക്കോയിലും വിളിച്ചിട്ട് നല്ല ആനന്ദത്തോടെ ഇങ്ങനെ നല്ല സന്തോഷവാനായിട്ട് നിൽക്കുന്നു, ഒന്നും ചെയ്യാനില്ലാത്തതായിട്ട് എന്ന്. അപ്പൊ മറ്റുള്ളവർക്കൊക്കെ
എന്തെങ്കിലും ചെയ്യാനുണ്ട്. എന്നാലേ ഭഗവാൻ ഒന്നും ചെയ്യാനില്ല. ഭഗവാൻ എല്ലാറ്റിന്റെയും മാതൃഹിതവൻ എല്ലാറ്റിന്റെയും. അപ്പോ അങ്ങനെ പ്രഭുപാദരോട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. നമുക്കിതിന്റെ ഭാവാർത്ഥത്തില് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. എല്ലാ വേദസാഹിത്യങ്ങളുടെ സർവ്വ വിവരണങ്ങളെയും പ്രസാദകൻ ശ്രീ വ്യാസദേവനാകുന്നു. അപ്രകാരം സുഖോപദായക കർമ്മങ്ങൾ, ദാർശനിക ജ്ഞാനം, മായാശക്തി, ഭക്തി സേവനം എന്നിങ്ങനെ വിവിധ രൂപങ്ങൾ അദ്ദേഹം അതീന്ദ്രിയ സാക്ഷാത്കാരത്തെ വിശദീകരിച്ചു. അവയെ കൂടാതെ അദ്ദേഹത്തിന്റെ നിരവധി പുരാണങ്ങളെ അനവധി ദേവന്മാരെ വ്യത്യസ്ത രൂപനാമങ്ങൾ ആരാധിക്കാൻ അദ്ദേഹം ഉപദേശിക്കുന്നു. തൽഫലമായി ഭഗവത് സേവനത്തിൽ എപ്രകാരം മനസ്സിനെ ഏകാഗ്രമാക്കണമെന്നറിയാതെ സാമാന്യ ജനങ്ങൾ കുഴങ്ങുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ യഥാർത്ഥ മാർഗം എന്തെന്നറിയാതെ അവർ സദാ വിഷമിക്കുന്നു. വ്യാസദേവനാൽ രചിക്കപ്പെട്ട വേദസാഹിത്യങ്ങളെ ഈ ശ്രദ്ധാർഹമായ ന്യൂനതയെ ശ്രീ നാരദൻ ഊന്നിപ്പറയും. അപ്രകാരം അദ്ദേഹം സർവ്വതിനെയും ഭഗവാനുമായി മാത്രം ബന്ധപ്പെടുത്തി വിശദമാക്കുന്നതിന് ദൃഢമായി പരിശ്രമിക്കുകയും ചെയ്യുന്നു. പരമാർത്ഥത്തിൽ ഭഗവാൻ ഒഴികെ മറ്റൊന്നും അസ്തിത്വമുള്ളതായിട്ടില്ല. ഭഗവാൻ വ്യത്യസ്ത വിസ്തരണങ്ങളായി പ്രത്യക്ഷനാകുന്നു. സമ്പൂർണ്ണ വൃക്ഷത്തിന്റെയും മൂലവേര് ഭഗവാനാവുന്നു. സമ്പൂർണ്ണ ശരീരത്തിന്റെയും മൂലവേര് ഭഗവാനാവുന്നു. സമ്പൂർണ്ണ ശരീരത്തിന്റെയും ആമാശയം ഭഗവാനാവുന്നു. വൃക്ഷത്തിന് ജലം പ്രദാനം ചെയ്യുന്നുള്ള ശരിയായ മാർഗം താഴ്വേരിൽ ജലം പകരുന്നു. എത്രത്തോളം ഭക്ഷണം ആമാശയത്തിന് നൽകുന്നുവോ അത്രത്തോളം ഊർജം ആമാശയം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും നൽകുന്നു. ആകയാൽ ഭാഗവത പുരാണം ഒഴികെ മറ്റൊരു പുരാണവും ശ്രീ വ്യാസദേവൻ സംഗ്രഹിച്ചില്ല. എന്തെന്നാൽ അതിൽ നിന്നുള്ള ലവലേശമായ വ്യതിചലനം പോലും ആത്മസാക്ഷാത്കാരത്തിന് നാശമുണ്ടാക്കുന്നു. ഇവിടെ രണ്ട് ഉദാഹരണങ്ങൾ പറയുന്നല്ലേ, ഒരു വൃക്ഷത്തിന്റെ അതിന്റെ വേരില് താഴ്വേരില് അല്ലെ, അതിന് നമ്മൾ ജലം നൽകുകയാണെങ്കിൽ ആ വൃക്ഷത്തിലെ എല്ലാ ശാഖകൾക്കും ഉപശാഖകൾക്കും എല്ലാറ്റിനും ലഭിക്കും അല്ലെ, വേറെ വേറെ ചെയ്യേണ്ടതായിട്ടില്ല അല്ലെ. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആമാശയത്തിന് ഭക്ഷണം ലഭിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും ഊർജം നൽകുന്നു അല്ലെ. അതുപോലെ തന്നെയാണ് നമ്മൾ ഭഗവാനെ സംതൃപ്തനാക്കിയാൽ, ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ഉപദേവതന്മാരും എല്ലാവരും ദേവതമാരും എല്ലാവരും സംതൃപ്തരാകുന്നു. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ പറയുന്നു, മറ്റെല്ലാ ശാസ്ത്രത്തിലും വെച്ചിട്ട് ഭാഗവത പുരാണമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതിലാണ് ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചും ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും ഭക്തിയുടെ സേവനത്തെ കുറിച്ചൊക്കെ പൂർണ്ണമായി വിശദീകരിച്ചിട്ടുള്ളത്. മറ്റതൊക്കെ പലതരത്തിലുള്ള ആൾക്കാരെയും അവസാനം ഭക്തിയുടെ സേവനത്തിൽ ഭഗവാനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഉദ്ദേശിച്ചിരുന്നത് അല്ലെ. എന്നാൽ അത് പൂർണ്ണമായിട്ടുള്ള ഫലം കണ്ടില്ല. അല്പമായ വ്യതിയാനം പോലും അത്തരം നാശം വരുന്നെങ്കിൽ പിന്നെ നിരപേക്ഷ സത്യമായ പരമദിവ്യത്വം പുരുഷനും അന്യമായ ആശയങ്ങളെ ദശമായി വിശദീകരിച്ചതിനെ കുറിച്ച് എന്ത് അഭിപ്രായപ്പെടുക? അതീന്ദ്രിയ പ്രേമത്താൽ പരമദിവ്യത്വം പുരുഷനായുള്ള ശാശ്വത ബന്ധത്തിൽ ആത്മസാക്ഷാത്കാരത്തിനായി കൃത്യമായ മാർഗനിർദ്ദേശം നൽകാൻ കഴിവുള്ള ശ്രീമദ് ഭാഗവത തത്വങ്ങളുടെ പുരോഗതിക്ക് ഹാനികരമായ നിരവധി മതവിഭാഗങ്ങളുടെ ദാരുണ പരിണാമമായ സർവേശ്വരവാദം സൃഷ്ടിക്കുന്നതാണ് ദേവാരാധനയുടെ ആത്യന്തികമായ ന്യൂനത. മറ്റുള്ള എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ അവരുടെയൊക്കെ എന്താ പറയാ, ചില ആൾക്കാർ പറയും നമ്മളും ഭഗവാനാണ് അല്ലെ, ഞാനും ദൈവമാണ്, നീയും ദൈവമാണ്, എല്ലാവരും ദൈവമാണ് അല്ലെ, നാരായണനാണ്, ഞാൻ നാരായണനാണ്, നീയും നാരായണ, എല്ലാവരും നാരായണനാന്ന് പറയും അല്ലെ. അപ്പോ അതുപോലെ എന്താണ് ആ മറ്റുള്ള ദേവി ദേവന്മാരൊക്കെ അവരൊക്കെ ഭഗവാനായിട്ട് കാണുന്നു അല്ലെ. അങ്ങനെ പലതരത്തിലും ഓരോരോ എന്താണ് വിഭാഗങ്ങൾ, പുരാണങ്ങൾ, ഓരോരോ കാര്യങ്ങളും വായിച്ചത്, വേദത്തിന്റെ ഭാഗങ്ങളൊക്കെ വായിച്ചവര് അവര് അത് വെച്ചിട്ട് അതിൽ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഓരോ ദേവന്മാരെയും അവരാണ് എന്താണ് ഭഗവാൻ എന്ന് തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത് അല്ലെ. അങ്ങനെ ചെയ്യുന്നു. പിന്നെ അനേകം എല്ലാ ഉപദേവന്മാരെയും അവരൊക്കെ എല്ലാവരും ദൈവമാണ്, എല്ലാവരും ഭഗവാനാണെന്ന് കരുതിയിട്ട് ആരാധനകൾ ചെയ്യുന്നു അല്ലെ.
ഈ സന്ദർഭത്തിൽ വീശിയടിക്കുന്ന കാറ്റാൽ വിഷമിപ്പിക്കപ്പെടുന്ന വഞ്ചിയുടെ ദൃഷ്ടാന്തം യഥോചിതമാകുന്നു. വിഷയ തെരഞ്ഞെടുപ്പിന്റെ കുഴഞ്ഞ അവസ്ഥ ഹേതുവാകിയാൽ സർവേശ്വരവാദിയുടെ വ്യതിചലിച്ച മനസ്സിന് ഒരിക്കലും ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണതയിൽ എത്തിച്ചേരാൻ സാധ്യമല്ല. അപ്പൊ ഇങ്ങനെ നമ്മൾ പല ആൾക്കാരെയും ആരാധിക്കുന്നത് കൊണ്ട് എന്താണ്, നമുക്ക് യഥാർത്ഥ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കില്ല അല്ലെ. ഒരിക്കലും ആ പുരാണങ്ങളിലുള്ള ഒരു കഥ പറയുന്നു, ഞാനത് ശരിക്കും മറന്നുപോയി, ഓർമ്മയില്ല. ഒരു ദിവസം അഗ്നിഹോത്രിയുടെ ആ ഇല്ലത്തില് പാക്കനാരാണെന്ന് തോന്നുന്നു, പാക്കനാർ അവിടെ പോയ സമയത്ത് അവിടെ അദ്ദേഹത്തെ കാണാനായിട്ട് കാത്തു നിന്നപ്പോ അദ്ദേഹത്തിന്റെ പത്നി പറഞ്ഞു പൂജയിലാണെന്ന് പറഞ്ഞു. ഓരോരിക്കൽ ചോദിക്കുമ്പോഴും ഇപ്പൊ ശിവനെ പൂജിക്കുകയാണ്, ഇപ്പോ പിന്നീട് ചോദിച്ചപ്പോ പറഞ്ഞു ഇപ്പൊ ഗണപതിയെ പൂജിക്കുകയാണ്, പിന്നീട് പറഞ്ഞു ദേവിയെ പൂജിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേ അവിടെ പാക്കനാറ് മുറ്റത്ത് ഓരോരിക്കൽ ചോദിച്ചപ്പോ ശിവനെ പൂജിക്കുകയാണ്. അപ്പോൾ ആ പാക്കനാറ് തന്റെ കയ്യിലൊരു വടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവിടെ മുറ്റത്തൊരു കുഴി കുഴിക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ കുഴി കുഴിച്ചു. പിന്നീട് വീണ്ടും ചോദിച്ചു, അപ്പൊ ഗണപതിയെ പൂജിക്കുന്നത്. അപ്പോൾ വീണ്ടും അതിനടുത്തായിട്ട് വേറൊരു കുഴി കുഴിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ കുറെ കുഴികൾ കുഴിക്കുണ്ടായി. ഓരോരോ ചോദിക്കുമ്പോഴും ഇപ്പം സരസ്വതി, ഇപ്പൊ ലക്ഷ്മി, അങ്ങനെ ഓരോരോ ദേവി ദേവന്മാരെ പൂജിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴും ഓരോരോ കുഴികൾ എടുക്കുന്നുണ്ടായി. കുറച്ച് കഴിഞ്ഞിട്ട് അഗ്നിഹോത്രി വന്ന് നോക്കുമ്പോൾ മുറ്റം നിറയെ കുഴികൾ കുഴിച്ചു വെച്ചിരിക്കും. അപ്പോ അദ്ദേഹത്തിനോട് ചോദിച്ചു, പാക്കനാരോട് ചോദിച്ചു, എന്താണ് ഇതെന്താ ഇങ്ങനെ കുഴികള് കുഴിച്ചു വെച്ചിരിക്കുന്നത്, നിനക്ക് എന്തിനാണെന്ന് ചോദിച്ചു. പറഞ്ഞു അത് ഞാൻ വെള്ളം കാണൂ എന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു നീ എന്തൊരു വിഡ്ഢിയാന്ന്, വെള്ളം കാണണ്ടെങ്കിൽ ഒരേ സ്ഥലത്ത് തന്നെ കുഴി കുത്തണം, എന്നാലാണ് വെള്ളം കാണുക. അപ്പൊ പാക്കനാർ പറഞ്ഞു, എനിക്ക് സഹോദരനായ അങ്ങയോടും ഇത് തന്നെയാണ് പറയാനുള്ളത് എന്ന് പറഞ്ഞു. എന്താണ് പറയാതെ പറഞ്ഞത്? എല്ലാ ദേവീദേവന്മാരെ എല്ലാവരെയും പൂജിക്കുന്നതിന് പകരം ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിക്കുകയാണെങ്കിൽ ആ പരിപൂർണതയിൽ എത്തിച്ചേരുമെന്ന്. അപ്പോ നമുക്ക് എന്താണ്, നമ്മളും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഭഗവാനിൽ വിശ്വാസം ഉണ്ടാകണം, പൂർണ്ണമായ ശരണാഗതി. തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും എന്നുള്ള ആ വിശ്വാസം നമുക്ക് ഉണ്ടാവണം അല്ലെ. അപ്പൊ നമുക്ക് എന്താണ്, നമ്മള് രണ്ട് കൈയിലും രണ്ട് തോണിയിൽ കാല് വെക്കുക എന്ന് പറയും അല്ലെ. നമുക്ക് ദേവന്മാരെ വിടാനും സാധിക്കില്ല, ഭഗവാൻ വേണം താനും അല്ലെ. അപ്പൊ രണ്ട് തോണിയിൽ നമ്മൾ കാല് വെച്ചിട്ടുള്ളത് അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് ആ ശരിയായ ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കാത്തത്. നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വാസം വേണം ഭഗവാന് എല്ലാം ഭഗവാൻ തന്നെ ഉറപ്പ് തരുന്ന അല്ലെ. അനന്യശ്യന്റെ എന്തോ മാമ്യ ജനാ പരിഭാസത യേശാ നിത്യാഭിയുക്താനം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ തന്നെ എന്നിട്ട് കാണിച്ചു കൊടുത്തു. അത് ഉദാഹരണം അല്ലെ. അർജുൻ പാണ്ഡ്യ ആ ഭക്തൻ അല്ലെ, അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടായിട്ടില്ല. എങ്ങനെയാണ് ഭഗവാൻ വഹിക്കുന്നല്ലേ, യോഗക്ഷേമം വഹാമ്യഹം, ഞാൻ വഹിക്കും എന്ന് ഭഗവാൻ പറയുന്നല്ലേ. അത് ഭഗവാൻ തന്നെ തെളിയിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. അദ്ദേഹത്തിന്റെ വീട്ടില് ഗീത പാണ്ഡ അല്ലെ, അദ്ദേഹത്തിന്റെ വീട്ടില് എല്ലാം കൊണ്ടുപോയിട്ട് ഭക്ഷ്യധാന്യങ്ങളും എല്ലാം പ്രസാദം ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ കൊണ്ടുകൊടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. ഭഗവാൻ തന്നെ വഹിച്ചു കൊണ്ടു കൊടുക്കും എന്നുള്ളത് അല്ലെ. അനേകം ഉദാഹരണങ്ങൾ നമുക്ക് ഗുരുവായൂരപ്പന്റെ പ്രിയ ഭക്തന്മാരെ നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ പൂന്താനം തിരുമേനിയൊക്കെ അല്ലെ ഭഗവാൻ തന്നെ തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോയി അല്ലെ. ആ പൂന്താനം തിരുമേനിക്ക് ഒരു അന്ത്യക്രിയകൾ ചെയ്യാൻ തന്നെ ഒരു കുട്ടി പോലും ഇല്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് ആ ശരീരത്തോടെ ഉടലോടെ തന്നെ ഭഗവാൻ തിരിച്ചു കൊണ്ടുപോകുകയുണ്ടായി അല്ലെ. അങ്ങനെ അനേകം ഉദാഹരണങ്ങൾ അല്ലെ. ഭഗവാനെ പൂർണ്ണമായും ആശ്രയിച്ചവരെ ഭഗവാൻ ഒരിക്കലും കൈവിട്ടില്ല. അങ്ങനെ അനേകം ഭക്തന്മാരെ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? പൂർണ്ണ വിശ്വാസം വേണം അല്ലെ. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം വേണം അല്ലെ. നമ്മള് രണ്ട് തോണിയിലും കാല് വെച്ചാൽ എവിടെ എത്തില്ല അല്ലെ. അപ്പോ അതുകൊണ്ടാണ് അതുപോലെ തന്നെ ഒരു ഉദാഹരണം പറയാം അല്ലെ. കെട്ടിയിട്ട തോണിയിൽ രാത്രിയിൽ രണ്ടുപേര് തോണിയിൽ ഇരുന്നിട്ട് തുഴയാൻ തുടങ്ങി. അപ്പൊ അതിന്റെ കെട്ടിയിട്ട ആ കെട്ട് കയറയച്ചു വിടാൻ തുടങ്ങി. അപ്പൊ രാത്രിയൊക്കെ തുഴഞ്ഞിട്ട് രാവിലെ ആകുമ്പോഴും അവിടെ പോലെ തന്നെ ഉണ്ട് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ നമ്മളും നമ്മൾ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യാൻ നമ്മുടെ ആ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള ആ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ പാലിക്കുക അല്ലെ. നമ്മൾ സീരിയസ് ആയിട്ട് ഭക്തി ചെയ്യുമ്പോൾ 4 യമനിയമങ്ങളൊക്കെ പാലിക്കുക, 16 മാല ജപിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ഭക്തിയിൽ ഉയരാൻ സാധിക്കും അല്ലെ. അല്ലെങ്കിൽ എന്താ സാധിക്കുക? നമുക്ക്
ആ കെട്ടിയിട്ട തോണി പോലെ തന്നെ അവിടുന്ന് പിന്നെ നീങ്ങാൻ കുറച്ച് പ്രയാസമായിരിക്കും അല്ലെ. അപ്പൊ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ എന്താണ്, തീർച്ചയായിട്ടും വേഗത്തില് കൂടുതൽ ഭക്തിയില് ഉയരാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ ഭഗവാനെ സംബന്ധിക്കാത്ത ശാസ്ത്രങ്ങളൊക്കെ എന്താ പറയുന്നത്, അതൊക്കെ വായിച്ചിട്ട് നമ്മള് ഇങ്ങനെ അനേകം ഉപദേവതന്മാരെയൊക്കെ അവരൊക്കെ ഭഗവാനായി സങ്കല്പിച്ചിട്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവരുടെ ലോകങ്ങളിലെത്തും. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു അല്ലെ, ദേവന്മാരെ ആരാധിക്കുന്നവര് അവരുടെ ലോകത്തിലെത്തും അല്ലെ. അപ്പോ നമുക്ക് അവിടെയല്ല എത്തേണ്ടത് അല്ലെ, ഭഗവത് ധാമത്തിൽ എത്തിച്ചേരിട്ട് അവരെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണ് അല്ലെ. ദേവലോകത്തില് അനേക കാലങ്ങൾ ജീവിക്കാം അല്ലെ, നല്ല സുഖസൗകര്യങ്ങളോടെ. എന്നാൽ വീണ്ടും ഇവിടെ എത്തേണ്ടി വരും അല്ലെ. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അപ്പോ നമ്മുടെ പുണ്യങ്ങളൊക്കെ ശരിക്കും വീണ്ടും ഇവിടെ തന്നെ ജനിക്കേണ്ടതായിട്ട് വരും അല്ലെ. അപ്പൊ അതിന് നമ്മള് അതല്ല നമുക്ക് യഥാർത്ഥമായിട്ട് വേണ്ടത് അല്ലെ. നമുക്ക് ആ ഭഗവത് ധാമത്തിൽ എത്തിച്ചിട്ട് ഭഗവാന്റെ ആ നമ്മുടെ യഥാർത്ഥ സ്വരൂപമായിട്ടുള്ള ആ ജീവര സ്വരൂപമായി നിത്യര കൃഷ്ണദാസ്, നമ്മളൊക്കെ ഭഗവാന്റെ നിത്യദാസനാണ്, സെർവന്റാണ്, സേവകനാണ്. അതാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ നമുക്ക് നമ്മുടെ ഇവിടുന്ന് ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ട് തിരിച്ചും ഭഗവാന്റെ അടുത്തും ഭഗവത് ധാമത്തിലും ആ ഭക്തിയുത സേവനങ്ങൾ നേരിട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും അല്ലെ. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ വേണ്ടത്, ഭഗവാനെ സംബന്ധിക്കാത്ത അച്യുതഭാവവർജിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക. ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ സ്വീകരിക്കുക അല്ലെ. പ്രത്യേകിച്ച് ശ്രീമദ് ഭാഗവതം, ശ്രീമദ് ഭഗവത്ഗീത ഇത് നമ്മൾ പൂർണ്ണമായിട്ടും വായിക്കുക അല്ലെ. ഇതൊക്കെ കഴിഞ്ഞാല് ചൈതന്യ ചരിതാമൃതമുണ്ട് അല്ലെ. ആ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചുള്ള ലീലകളൊക്കെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. അപ്പോ അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ മതി, അത് മാത്രം മതി നമുക്ക് ഈ കലിയുഗത്തിൽ നിന്ന്. എല്ലാവരും ശങ്കരാചാര്യർ തന്നെ പറയുന്നു, എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നു. അപ്പൊ കലിയുഗത്തില് കൂടുതൽ ഗ്രന്ഥങ്ങൾ, വേദങ്ങളൊക്കെ പഠിക്കാനൊക്കെ നമുക്ക് സാധിക്കില്ല അല്ലെ. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതത്തിൽ പൂർണ്ണമായിട്ടും ഭഗവാനെ സംബന്ധിച്ച കാര്യങ്ങൾ, ഭഗവാന്റെ ഭക്തന്മാരെ, ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ പൂർണ്ണമായി വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. മറ്റുള്ളതൊക്കെ നമ്മളെ പല വഴിക്കേക്ക് നയിക്കും അല്ലെ. നമ്മൾ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ വരികയും നമ്മൾ അങ്ങനെ മറ്റുള്ള ദേവാരാധനയുടെ പിറകെയൊക്കെ പോവുകയും വീണ്ടും നമ്മൾ ഇവിടെ അവരുടെ ലോകത്തെത്തും, വീണ്ടും ഇവിടെ ജനിക്കേണ്ടതായിട്ടും വരും അല്ലെ. അപ്പൊ നമുക്ക് എന്താണ് ഈ കലിയുഗത്തിലെ ചൈതന്യ മഹാപ്രഭു അതാണ് പറഞ്ഞിട്ടുള്ളത്, നമ്മള് ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. എല്ലാവരും ശിവനും ജപിക്കുന്നത് ആ കൃഷ്ണന്റെ രാമനാമമാണ് അല്ലെ. അപ്പൊ എല്ലാ ദേവീദേവന്മാർക്കും എല്ലാവരും ജപിക്കുന്നത് ഭഗവാനെ. അപ്പൊ നമ്മൾ ആ ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്ത് നമുക്കും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ സാധിക്കും അല്ലെ. നമ്മൾ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ തോണി പോലെ പുഴയുടെ നടുവില് കാറ്റിൽ ഇങ്ങനെ ആടി വലയുന്നത് പോലെ ആയിപ്പോയി നമ്മളും അല്ലെ. അങ്ങനെ ആവരുതൊരിക്കലും നമുക്ക് പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനെ പൂർണ്ണമായിട്ട് ശരണാഗതി പ്രാപിക്കാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ചന്ദ്രായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീ പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ. അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും